നീ വലിയ തെറ്റാ ചെയ്യുന്നേ. എന്റെ കൂടെ നിന്റെ മൂക്കിൽ കുടുങ്ങി തുമ്മി തുമ്മി നീ പണ്ടാറ അടങ്ങും. നേരം വെളുത്തല്ലോ. ഗുഡ് മോർണിംഗ് ബോയ്സ്. മോം, ഡാഡ്, ഞാൻ സ്നോബലിനെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോയി. അവിടെ ഒരു സിംഹം അവനെ പിടിച്ചോണ്ട് പോയി. സ്വപ്നം കണ്ടതാവും. അല്ല, സത്യമാണ്. നമ്മൾ ഉടനെ അവനെ രക്ഷിച്ചേ പറ്റൂ. സ്വപ്നം കണ്ട് പേടിച്ചിട്ടുണ്ട്. അല്ല, ഞാൻ സ്വപ്നം കണ്ടതല്ല. വേഗം താഴേക്ക് വാ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാ. ജോർജ്, എന്താ? എനിക്ക് നിന്റെ സഹായം വേണം. എന്നെ തിന്നരുത്, എനിക്കത്ര രുചിയൊന്നുമില്ല. ദിവസവും ഞാൻ തന്നെ എന്നെ നക്കാറ്. മിണ്ടിപ്പോകരുത്. നിന്റെ മുടി വളരെ മൃദുലമാണല്ലോ. കാട്ടിലുള്ള മറ്റു മൃഗങ്ങളുടെ മുടി ഇത്ര മൃദുലമല്ല. അവറ്റകളുടെ മുടി ചകിരി പോലെ ഉണ്ടാവും. പക്ഷേ നിന്റെ മുടി വെട്ടിത്തിളങ്ങുകയാണ്. എന്നാൽ ആവും വിധം ഞാൻ എന്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നട്ടി കുളിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും തിളക്കം. നിന്റെ കാര്യത്തിൽ എനിക്ക് മറ്റൊരു പദ്ധതിയുണ്ട്. മേഡം, നിങ്ങളുടെ പദ്ധതി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം. എന്റെ ശരീരം തിളങ്ങുന്നത് കൊണ്ട് ആവശ്യമില്ലാത്ത പ്രതീക്ഷയൊന്നും വേണ്ട. അതൊന്നും ശരിയാവില്ല. എനിക്ക് നിന്നെ അല്ല ആവശ്യം, നിന്റെ മുടിയാണ് വേണ്ടത്. അത്രേ ഉള്ളൂ. ഞാൻ വേറെ എന്തോ തെറ്റിദ്ധരിച്ചു. എന്റെ മുടി വേണോ? കമ്പിളി പുതപ്പുണ്ടാക്കാനാ. മഞ്ഞുകാലത്ത് തണുപ്പ് സഹിക്കാൻ വയ്യ. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എന്റെ മുടി ജന്മനായി എന്റെ ശരീരത്തിലുള്ളതാണ്. അത് പറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വേണ്ട, വേണ്ട, എടുത്ത് ചാടി ഒന്നും ചെയ്യല്ലേ. ഞാൻ കുറച്ചുകൂടെ തടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വലിയ കമ്പിളി പുതപ്പുണ്ടാക്കാം. നന്നായി പുതച്ചുറങ്ങാം. തണുപ്പത്ത് നല്ല സുഖമായിരിക്കും. അതും ശരിയാണ്. തിന്നോ? എന്താ ഇത്? നീ തിന്നുന്നോ അതോ നിന്നെ ഞാൻ തിന്നണോ? ടിൻ ഫുഡ് ഒന്നും കയ്യിലില്ലേ?